കവിത കർഷകന്റെ രാസസൂത്രങ്ങൾ. സ്വപ്ന എം കെ. രണ്ടാമത്തെ ബെഞ്ചിൽ അവസാനമിരുന്ന് നിലവിളികളുടെ അടക്കത്തെക്കുറിച്ച് അവൻ കവിത എഴുതി. പ്രണയഭ്രാന്തെന്ന് ചിരിച്ചു ചിലർ. അവനിൽ ഒരുവളും ആവേശിച്ചിരുന്നില്ല. നിറംകെട്ട നിറങ്ങളിൽ പതിയിരുന്ന ഭാവന ഇതൾ വിടർത്തിയത് കെമിസ്ട്രി പീരീഡിലാണെന്നാണ് ഓർമ്മ. മാഷിന്റെ രാസവാക്യങ്ങളിൽ വകതിരിവില്ലാത്ത വാക്കുകൾ കുഴഞ്ഞും മറിഞ്ഞും കിടന്നു. തെക്കുനിന്നെത്തുന്ന പിശറൻ കാറ്റിൽ തെക്കോട്ടെടുത്ത മരവിച്ച ദേഹിയിൽ ചുണ്ണാമ്പും വെറ്റിലയും അടക്കയും കൂട്ടിച്ചവച്ചവൻ ചോര തുപ്പി പ്രാക്ടിക്കൽ ചെയ്തു തീർത്തു. വെള്ളുകപ്പയും കുരുമുളകും തെരുവയിൽ ചേർത്തിളക്കി വാറ്റുന്ന ചെമ്പിലിട്ട് പുതിയ തൈലം സൃഷ്ടിച്ച അച്ഛനാണ് അവന്റെ ഹീറോ. മൂലധനത്തിലും മാർക്സിസത്തിലും മുങ്ങി നിവരുന്ന അച്ഛന്റെ കണ്ണിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം മൈനസായിരുന്നു. ഉണങ്ങി വരണ്ടെന്ന് തോന്നിപ്പോയ തരിശിൽ വിറങ്ങലിച്ചു വിലപിച്ച മലയിടുക്കുകളിൽ തൊലിയുരിഞ്ഞ പുനംകൃഷിയിൽ ഉറവയായതും ഉണർവായതും 57 ഭൂപരിഷ്കരണ നിയമവുമാണെന്ന് അച്ചാച്ചൻ പറഞ്ഞതൊക്കെ അവൻ കവിതയിൽ കുറിച്ചുവെച്ചു. കറപിടിച്ച പല്ലുകാട്ടി ഭിത്തിയിൽ ചിരിച്ചിരുന്ന അപ്പൂപ്പൻ കർക്കിടക കഞ്ഞിയിലെ ഉപ്പായിരുന്നെന്ന് എത്രയെത്ര മൊഴികൾ. ഇന്ന് അവന്റെ കണ്ണിൽ കിഴക്കാന്തൂക്കായി പതിഞ്ഞുണരുന്നത് വിയർത്ത മലയപുലയനും ഒറോദയും. രാസവാക്യങ്ങളുടെ ഘടന പുതച്ച് അവൻ എഴുതുന്ന കവിതയിൽ മഹാകവികൾക്ക് തിരിയാത്ത വാക്കുകളായിരുന്നു. മണ്ടരിയും ദ്രുതപാട്ടവും കരിക്കുകേടും മഞ്ഞപ്പും അങ്ങനെ അങ്ങനെ. റീഡിംഗ് ശരിയെന്നും കാൽക്കുലേഷൻ തെറ്റുന്നുമെന്ന അമ്മയുടെ രോദനത്തിൽ അവന്റെ റെക്കോർഡ് അടയാളപ്പെടുത്തലുകളില്ലാതെ മരവിച്ച് ചത്തുകിടന്നു. കടുവ മുറുമുറുക്കുന്ന ഈറ്റക്കാടുകൾക്കിടയിലൂടെ, കാട്ടുപന്നി ചവച്ചു തുപ്പിയ മരിച്ചീനികൾക്കിടയിലൂടെ, കാട്ടാന കൊമ്പുകോർത്ത പൂവൻ വാഴകൾക്കിടയിലൂടെ, വരയൻപുലിയുടെ കണ്ണുവെട്ടിച്ച് തെങ്ങു ചതിച്ച അച്ഛനെ തോളിലേറ്റി പ്രാഗിമടുത്ത അമ്മയുടെ കൈപിടിച്ച് പിഞ്ചിയ പെറ്റിക്കോട്ടിനുള്ളിലെ നാണം മറയ്ക്കാൻ വെമ്പുന്ന പെങ്ങളൂട്ടിയെ അടക്കി പിടിച്ചവൻ പുതിയ തന്ത്രങ്ങൾ, രാസസൂത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു.